ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തൊട്ട് നമ്മൾ ഓണത്തിനുള്ള വിഭവങ്ങളായിട്ടാണ് വരുന്നത്. ആദ്യം തന്നെ നമ്മൾ അവിയലാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ചെറിയ നേന്ത്രക്കായ ഇതേ കനത്തിലും വലിപ്പത്തിലാണ് അരിഞ്ഞിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമ്മൾ എല്ലാ പച്ചക്കറികളും ഇതുപോലെ അരിയണം. കുറച്ച് വലിപ്പത്തിലൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും, അത് കുഴപ്പമില്ല. 100 ഗ്രാം ക്യാരറ്റ്, 2 വലിയ പച്ചമുളക്, 1 മുരിങ്ങക്കായ. മുരിങ്ങക്കായ നല്ല വണ്ണമുള്ള കാരണം കൊണ്ട് നടു ഒന്ന് പൊളിച്ചിട്ട് എന്നാ വേർപ്പെടുത്തിയിട്ടില്ല. 5-6 അല്ലി വേപ്പില, 100 ഗ്രാം മത്തങ്ങ, 100 ഗ്രാം ബീൻസ്, 150 ഗ്രാം കുമ്പളങ്ങ, 100 ഗ്രാം കൊത്തമര, 100 ഗ്രാം ചേന, 1 ചെറിയ കഷ്ണം കയ്പ്പയ്ക്ക. ചിലവർ കയ്പ്പയ്ക്ക വീലിടില്ല, ഞാനൊരു ചെറിയ കഷ്ണം ഇടുന്നുണ്ട്. പിന്നെ ഇതിൽ വഴുതനങ്ങ, പടവലങ്ങ അതുപോലെയുള്ള കഷ്ണങ്ങളൊക്കെ ചേർക്കും. ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല. ഈ കഷ്ണങ്ങൾ തന്നെ വെച്ചിട്ട് നമുക്ക് അവിയൽ ഉണ്ടാക്കാം. ചതച്ചെടുക്കാനായിട്ട് 2 കപ്പ് തേങ്ങ, 1/2 ടീസ്പൂൺ ജീരകം, 2 അല്ലി കറിവേപ്പില, 2 പച്ചമുളക്, 10-15 ചുവന്നുള്ളി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 കപ്പ് തൈര്, ആവശ്യത്തിന് വെളിച്ചെണ്ണ, ആവശ്യത്തിനുള്ള ഉപ്പ്. തൈര് നിങ്ങളുടെ പുളിക്കനുസരിച്ച്, ഇത് നല്ല പുളിയുള്ള തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പുളി അധികം വേണ്ട വെച്ചാൽ അതിനനുസരിച്ച് തൈര് ചേർത്താൽ മതി. ചില തൈരിന് അധികം പുളി ഉണ്ടാവില്ല, അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം പോലെ ചേർക്കാം. ഇനി നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. കഷ്ണങ്ങളെല്ലാം കൂടി ഞാനൊരു നോൺ സ്റ്റിക്ക് പാനില് പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇത് ചട്ടിയിലാണ് എങ്ങനെയാണ് വെക്കണ വെച്ചാൽ അടിയിൽ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണം. ഇത് നോൺ സ്റ്റിക്ക് ആയ കാരണം കൊണ്ട് അടി പിടിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ അത് ഒഴിക്കാത്തത്. കഷ്ണങ്ങളെല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ 2 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളച്ചതിന് ശേഷം ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് വെള്ളം, ഈ മെഷർമെന്റ് കപ്പിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് സ്റ്റൗ ഓൺ ചെയ്ത് നമുക്ക് സ്റ്റൗവിൽ വെച്ച് അടച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മുടെ അവിയലിന്റെ കഷ്ണങ്ങൾ വെച്ചിട്ട് 1-10 മിനിറ്റ് ഏകദേശം ആവാറായിട്ട് ഇത് നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇതിപ്പോ ഇതുവരെ ഫുൾ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടത്. ഇനി നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങൾ ചട്ടിയിലൊക്കെയാണ് വെക്കുന്നത് വെച്ചിങ്ങനെ ഒന്ന് നോക്കണം വെള്ളം ഉണ്ടോ ഇല്ല എന്നുള്ളത്. വെള്ളം ഇല്ല വെച്ചിങ്ങ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ആ ഇലയിൽ വെച്ചിട്ടുണ്ടായിരുന്ന പച്ചക്കറികൾ, അതിൻ്റെ ഒപ്പം 2 പച്ചമുളക് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പച്ചമുളക് ഇതിൽ കീറിയിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള ചതച്ചെടുക്കാനുള്ളത് ഇത് വേവണ സമയം കൊണ്ട് നമുക്ക് ചതച്ചെടുത്ത് വരാൻ തേങ്ങയും ജീരകവും പച്ചമുളകും ചുവന്നുള്ളി കറിവേപ്പിലയും കൂടിയിട്ട് നന്നായി അരയ്ക്കേണ്ട. ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക വേണ്ടോ. ഇത് ചതച്ചെടുത്ത് വരാം. ഇപ്പോൾ ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണങ്ങൾ വെന്തോ എന്ന് നോക്കാം. വെള്ളമൊന്നുമില്ല, ഇതിന്റെ അടിയിൽ വെള്ളമൊക്കെ വറ്റിണ്ട്. കഷ്ണം എന്തോ നോക്കട്ടെ, കഷ്ണമൊക്കെ വെന്തുണ്ട്. ഇനി നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് നന്നായി ഇളക്കിയിട്ട് തൈര് കുറച്ച് ലൂസായ പോലെ തൈരാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കട്ട തൈരല്ല, കാരണം കുറച്ച് വെള്ളത്തിൻ്റെ ഒരു ഇതുണ്ട് തൈരൊഴിച്ചപ്പോൾ. അതൊന്ന് നന്നായി തിളക്കട്ടെ. അപ്പോൾ കഷ്ണങ്ങളിലേക്കൊക്കെ പിടിച്ചതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം ചതച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ തൈരൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് നേരമായി നന്നായി തിളച്ചിട്ടുണ്ട്. തൈരൊക്കെ കഷ്ണങ്ങളിലേക്ക് നന്നായി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം.
തേങ്ങ ചേർത്തിട്ട് നന്നായി തിളക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് നല്ല ആവി വന്നാൽ മതി. നല്ല ഇളക്കി കൊടുക്കുക കഷ്ണങ്ങള്, നല്ല കനം കുറച്ചിട്ടൊക്കെ എരിഞ്ഞെടുക്കണം വെച്ചാൽ അതൊക്കെ പൊട്ടിപ്പോവും. ഇത് ഇപ്പൊ വലിയ കുഴപ്പമില്ല. അത് കാരണം നമ്മള് തേങ്ങയൊക്കെ ചേർത്തതിന് ശേഷം എല്ലാം ഇളക്കി കൊടുക്കുക, കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞു പോവല്ലങ്ങ. അപ്പൊ അതില് വെള്ളമൊന്നുമില്ല, കണ്ടില്ലേ വെള്ളമൊന്നുമില്ല, കറക്റ്റ് വെള്ളം എല്ലാം കറക്റ്റാണ്. ഒരു മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം. ഈ തേങ്ങയിലേക്കൊക്കെ നല്ലൊന്ന് ചൂടായിട്ട് തേങ്ങ ഒന്ന് നന്നായി ആവി കയറി ഒന്ന് ഇതാവട്ടെ. അതുവരെ നമുക്കൊന്ന് അടച്ചു വെക്കാം. ഒരു മിനിറ്റ് മതി, കൂടുതൽ സമയം വേണ്ട. ഇപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ചതച്ചത് ചേർത്ത് ഒരു മിനിറ്റ് ആയിട്ട് നന്നായി ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കാം. സ്റ്റവ് ഓഫാക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പില മേലെ തൂവി കൊടുക്കുക. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ കൊളസ്ട്രോളും കൊഴുപ്പൊക്കെ ഉള്ളവർക്ക് ഇത് കഴിക്കാൻ കുറവ് ആവശ്യമുള്ളവർക്ക് അത് കുറച്ച് ഒഴിച്ചാൽ മതി, കൂടുതൽ ഒഴിക്കണ്ട. അതുപോലെ തന്നെ തേങ്ങ ചതച്ച് നമ്മൾ എടുത്ത തേങ്ങയുടെ അളവ് അതുപോലെ തന്നെ കുറച്ചെടുക്കുക. അപ്പൊ നമ്മുടെ അവിയല് റെഡി ആയിണ്ട്. കഷ്ണങ്ങളൊക്കെ നുറുക്കിയതിന് ശേഷം ഇത് തയ്യാറാക്കേണ്ട ആ ഒരു കഷ്ണങ്ങൾ നുറുക്കണ ഒരു താമസമുള്ളൂ, വേവാനൊക്കെ പെട്ടെന്ന് വേവും. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെക്കാം. ഈ വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലിന്റെയും എല്ലാം നല്ലൊരു മണം ഈ അവിയലിലേക്ക് പിടിക്കണം. ഇപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ കമന്റും ചെയ്യണം. ഇനി അടുത്ത ഓണത്തിനുള്ള വിഭവങ്ങളുമായിട്ട് വീണ്ടും വരുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യണം. താങ്ക് യു.